എന്റെ ജീവിതം പോയി, എല്ലാം തീർന്നു. ഞാനിനി എങ്ങനെ ഋതികയെ കല്യാണം കഴിക്കും? രാജുവും ഋതികയും എനിക്കിട്ട് പൊണിഞ്ഞു. അവരെന്നെ കൊണ്ട് ദീപിയുടെ കഴുത്തില് താലി കെട്ടിച്ചു. കല്യാണം കൂടാവന്ന കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഞാനും അമ്മയും ആളിയ, നിങ്ങൾ എവിടെ? വീട്ടിലോ? എടാ ആളിയ, നിങ്ങൾ ഇന്നലെ എപ്പോഴാ തിരിച്ച് വീട്ടിൽ പോയെ? എടാ, നീയൊക്കെ ഒരു കൂട്ടുകാരനാണോടാ? ഒരു പ്രശ്നം വന്നപ്പോ നീയൊക്കെ എന്നെ ഇട്ടിട്ട് പോയില്ലേ? നിനക്കൊക്കെ എന്തിനും ഏതിനും ഈ ദീപൊക്കെ വേണമായിരുന്നു. എന്റെ കാശ് വേണമായിരുന്നു. എനിക്കൊരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോ എന്നോട് സംസാരിക്കാനോ എന്നെ ആശ്വസിപ്പിക്കാനോ ആരുമില്ല. ഇന്നലെ രാത്രിയും കൂടെ നിങ്ങൾക്ക് കള്ളു വാങ്ങിച്ചു തന്നല്ലടാ ഞാൻ. അതിന്റെ നന്ദിയെങ്കിലും കാണിക്കടാ. എനിക്കാരും വേണ്ട. ഈ ദീപക്ക് ഒറ്റയ്ക്കാ. ഇനി അമ്മ വല്ലതും ഇങ്ങോട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് വന്നെങ്ങനെ എന്നെ കണ്ടാലേ പ്രശ്നമാവും. ഞാൻ നല്ല ഫിറ്റാണല്ലോ. ഇന്നുണ്ടായതില് കൂടുതല് ഇനി എന്ത് പ്രശ്നം ഉണ്ടാവാനാ? അതേ കൂടുതല് കള്ളു പിടിച്ചെന്ന് പറഞ്ഞ് നാണം കെടാനും പോണില്ല. അല്ലെങ്കിലും ദീപക്ക് കുറച്ച് സ്മോൾ അടിക്കാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പക്ഷെ ഇന്ന് സ്മോൾ അടിച്ചതേ വിഷമം കൊണ്ടാ. ഭയങ്കര വിഷമം, ഒരുപാട് വിഷമം. ഈ വിഷമമൊക്കെ ഞാൻ ആരോട് പറയുന്നു എനിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. ഈ ദീപക്ക് ഒറ്റയ്ക്കായിപ്പോയി. ദീപക്ക് തോറ്റുപോയി. പക്ഷേ ഈ ദീപക്ക് ജയിക്കും. ദീപക്കിന്റെ അമ്മ അംബികയെ പോലെ ദീപക്ക് പോരാടാൻ ജനിച്ചവനാ. പോരാടി പോരാടി ജയിച്ച് ഋതികയെ കല്യാണം കഴിച്ച് അമ്മാവന്റെ എല്ലാ സ്വത്തുക്കളും മൂടിപ്പിക്കും ഞാൻ.